ദിവസം ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നടന്ന പ്രതിഷേധ സമരം തോട്ടക്കര മേഖലയിലെ വിവിധ ബ്രാഞ്ചുകളിൽ നടന്നു. തോട്ടക്കര ബ്രാഞ്ചിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ കെ രത്നമയും പൂളക്കാപ്പറമ്പ് ബ്രാഞ്ചിൽ അരിയൂർ തെക്കുമുറി സ്കൂളിന് മുൻവശം കൌൺസിലർ ടി പി പ്രദീപ് കുമാറും നഗരസഭയ്ക്ക് മുൻവശം നടന്ന സമരം സി ശ്രീകുമാറിനും തോട്ടക്കര ഒന്നാം മൈലിൽ എം ഐ റസാക്കും ധർണ ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ചുകളിൽ 5 കേന്ദ്രങ്ങളിലാണ് സാമൂഹിക അകലം പാലിച്ച് സമരം നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ നടന്ന പ്രതിഷേധത്തിൽ നിരവധി ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. കോവിഡ് കാലത്തെ ദുരിതത്തിൽ നിന്ന് ജനങ്ങൾക്ക് ആശ്വാസം പകരാനുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കേണ്ടതെന്ന് എം ഐ റസാക്ക് പറഞ്ഞു. ഒരാൾക്ക് 10 കിലോ അരി വീതം 6 മാസം സൗജന്യമായി നൽകുക, ആദായ നികുതി അടക്കാത്ത മുഴുവൻ കുടുംബങ്ങൾക്കും പ്രതിമാസം 7,500 രൂപ നൽകുക, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ 200 ദിവസമാക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ പ്രതിഷേധ ധർണയിൽ ഉയർന്നു വന്നു. ജനങ്ങളുടെ കയ്യിൽ പണമുണ്ടായാലേ സാധനങ്ങൾ വാങ്ങാൻ കഴിയും. എന്റെ കയ്യിൽ 100 രൂപയുണ്ടെങ്കിൽ 100 രൂപ കടക്കാരന് കൊടുക്കുന്നു. ആ കടയിൽ കച്ചവടം വർദ്ധിപ്പിച്ചാൽ മാത്രമേ ആ കച്ചവടം ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ കൃഷിക്കാരനുണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് വാങ്ങൽ ശേഷിയാണ് പ്രധാനം. ആ വാങ്ങൽ ശേഷി നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ പണമെത്തണം. സ്വലേ ന്യൂസ്, ഒറ്റപ്പാലം.